പോകൂ. ദൈവജനത്തിന്റെ താവളങ്ങൾ വളയുക. ഇന്ന് നമ്മൾ ഭൂമി മുഴുവൻ പിടിച്ചെടുക്കും. ഇന്ന് ഈ ലോകത്തിന്റെ അവസാന ദിനമാണ്. പിന്നെ ആവശ്യത്തിൽ കൂടുതൽ കറണ്ട് ഉണ്ടെങ്കിൽ ഈ വാക്കവും വീട്ടിലെ മുഴുവൻ മുടിയും വലിച്ചെടുത്തോളും. വീട് നന്നായിട്ട് വൃത്തിയാവുകയും ചെയ്യും. വീട്ടിലെ വാക്കത്തിന് കറണ്ട് കൊടുക്കാൻ വേണ്ടി നിന്റെ അച്ഛൻ പറയുന്നത് കേൾക്കാതെ നിന്റെ അച്ഛന്റെ ജനറേറ്റർ. നിന്റെ അച്ഛൻ പറഞ്ഞിട്ടുള്ളതല്ലേ കിസ്മയെ ഓഫ് ചെയ്യരുതെന്ന്? ഈ പണി ഒന്ന് തീർന്നോട്ടെ ജോയ്, ഞാൻ അവൻ ഓൺ ആയിക്കോളാം. അയ്യോ അതിന് തീ പിടിച്ചോ. നിന്റെ അച്ഛനോടും അമ്മയോടും ഇപ്പൊ എന്ത് പറയും? അതല്ല പ്രശ്നം, എനിക്ക് എന്നോട് ഒരിക്കലും പൊറുക്കാനാവില്ല, ഒരിക്കലും. ക്ഷമിക്കാൻ പറ്റാത്തതായി ഈ ലോകത്തൊന്നും തന്നെ ഇല്ല. ശ്രദ്ധിച്ചു കേൾക്കുക, ജാഗരൂകരാക്കുക. സമയം പരിമിതമാണ്. നമ്മളിപ്പോ എവിടെയാ ഗിസ്മോ? ജോയ്, നീയൊരു ദൈവദൂതനാണോ? അതെ, അങ്ങനെയും പറയാം. എനിക്കിവനെ ഇഷ്ടപ്പെട്ടു. പറയൂ, നീ ആരാണ്? നീ ഇവിടെ എന്താണ് ചെയ്യുന്നത്? എന്റെ പേര് ക്രിസ് എന്നാണ്. സൂപ്പർ ബുക്ക് എന്നെ ഇവിടെ കൊണ്ടുവന്ന്. നിൽക്ക്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നീ ദൈവത്തെ നിരാശപ്പെടുത്തി, എന്തോ ഒന്ന് ചെയ്തു. നിന്റെ മനസ്സെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനും ഒരിക്കലൊരു തെറ്റ് ചെയ്തിരുന്നു, മോശമായ ഒന്ന്. ശരിക്കും? എന്നിട്ട് നിനക്ക് എന്താ പറ്റിയത്?
നീ പറയുന്നത് ശരിയാണ് മകനെ, നമ്മളെ പോലെയുള്ളവർക്ക് മാപ്പ് കിട്ടുകയില്ല. പക്ഷേ നീ വിഷമിക്കണ്ട, നീ ഒറ്റയ്ക്കല്ല, നിനക്ക് കൂട്ടിന് ഞാനുണ്ട്. എനിക്കെന്നോട് ഒരിക്കലും പൊറുക്കാനാവില്ല. ഗീസ്, ക്രിസ് അവിടെ പോയി. ആ പറഞ്ഞേ ശരിയാ. ക്രിസ് അവൻ തനിച്ചായി കൂടാ, അത് ഈ സമയത്ത്. ആ ജോയ്, ക്രിസിനെ എനിക്ക് ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. എന്റെ ക്രോണോമീറ്റർ ഇപ്പോഴും നമ്മൾ സ്ഥലത്തിന്റെയും സമയത്തിന്റെയും പരിധിക്ക് പുറത്താന്നാ പറയുന്നേ. അത് കേടായി പോയോ? അവൻ പറഞ്ഞത് നേരാ. എന്റെ ഫേസ് റെക്കഗ്നിഷൻ സ്കാനർ പറയുന്നു നിങ്ങൾ യോഹന്നാനാണെന്ന്, യേശുവിന്റെ സ്നേഹിതൻ. യോഹന്നാൻ, ഞങ്ങളുടെ ചങ്ങാതി ക്രിസ്റ്റിനെ കണ്ടോ? ഞങ്ങൾ വേർപിരിഞ്ഞു പോയി. ഞാൻ ആരെയും കണ്ടില്ലല്ലോ. നിങ്ങളുടെ സെൻസറുകൾ നമ്മൾ എവിടെയാണ് എപ്പോഴാണെന്ന് മനസ്സിലാക്കാൻ തക്ക പ്രാപ്തിയുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നാം ഇപ്പോൾ സ്വർഗസിംഹാസനമുള്ള മുറിക്ക് പുറത്താണ്, കാലത്തിന്റെ അന്ത്യവേളയിൽ. സ്വർഗസിംഹാസനമുള്ള മുറിയോ? അതെ, യേശു പുനർജീവിച്ചു വന്ന് ഈ ലോകത്തെ രക്ഷിക്കുന്നതിന് സാക്ഷിയാകാൻ വേണ്ടി ഞാൻ ഇവിടെ കാത്തിരിക്കുകയാണ്. അത്ഭുതകരങ്ങളായ പലതും ഞാൻ കണ്ടുകഴിഞ്ഞു. ക്ഷാമത്തിന്റെയും യുദ്ധത്തിന്റെയും ഭീകരത, ദൈവദൂതന്മാരുടെ ശോഭ, ദൈവത്തിന്റെ മഹത്വം. യോഹന്നാൻ, നിങ്ങൾ എന്താ അതൊക്കെ കാണിക്കുന്നേ? കാരണം ഞാൻ സകല മനുഷ്യരുടെയും നന്മയ്ക്കു വേണ്ടി എന്റെ ദർശനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഓ, ഇത് ഒറിജിനൽ സ്റ്റൈലസ് 1.0 ആണോ? കൊള്ളാം. പേഴ്സണലി എനിക്ക് വാട്ടർ ബോയ് ക്വിൽ 3000 ഇലക്ട്രിക് സ്റ്റൈലസ് ഇഷ്ടമാണ്. അതുകൊണ്ട് ഗ്രാവിറ്റി ഇല്ലാത്തടത്തും വെള്ളത്തിനടിയിലും ചെയ്യാനുണ്ട്. വാട്ടർ ബോയ് ഇലക്ട്രിക് സ്റ്റൈലസിനേക്കാളും പ്രധാനപ്പെട്ടതോ? അതെ, നമുക്ക് ക്രിസിനെ കണ്ടുപിടിക്കണ്ടേ? ഇതിന് കേടുപാടുകൾ ഉണ്ടായത് നിന്റെ കുറ്റം കൊണ്ടല്ല. എന്റെ കുറ്റം കൊണ്ട് തന്നെയാ. അല്ല, സൃഷ്ടിയുടെ കുറ്റം കൊണ്ടാണ്. അത് ദൈവത്തിന്റെ തെറ്റാണ്. എന്ത്, ദൈവത്തിന്റെ തെറ്റോ? അതെ, ഈ ലോകത്തെ മെച്ചപ്പെടുത്താൻ നീയും ഞാനും എത്ര കഠിനമായി ശ്രമിച്ചാലും മോശമായ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും, തെറ്റുകളും സംഭവിക്കും. മനുഷ്യർക്ക് എല്ലാ സമ്പത്തും അധികാരവും ഉണ്ടായാലും അവരെപ്പോഴും ദുരാചാരത്തിലും ക്രൂരതയിലുമായിരിക്കും എപ്പോഴും വർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നീയും ഞാനും എത്ര സമാധാനം ആഗ്രഹിച്ചാലും ഇവിടെ യുദ്ധം തുടരുക തന്നെ ചെയ്യും. പക്ഷെ അവർ മനുഷ്യരാണ്, അവർ തന്നെയാണ് ഓരോന്നും തിരഞ്ഞെടുക്കുന്നത്. അതൊരിക്കലും ദൈവം ചെയ്യുന്നതല്ല. അത് വളരെ മോശമായ കാര്യമല്ലേ? മറ്റുള്ളവരുടെ തെറ്റുകൾക്കായി നിരപരാധികളെ ശിക്ഷിക്കാൻ വേണ്ടിയല്ലേ ദൈവം ലോകത്തെ രൂപകൽപ്പന ചെയ്തത്? അല്ല, ദൈവം ക്ഷമിക്കുകയുള്ളൂ. ക്ഷമിക്കുമെന്ന് ക്ഷമിക്കുക എന്നൊന്നില്ല. ദൈവം യഥാർത്ഥത്തിൽ തന്നോടും സഹജീവികളോടും മനുഷ്യർ സമാധാനത്തിൽ കഴിയണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ഇവിടെ രോഗവും മരണവും ഉണ്ടാകുമായിരുന്നു. എല്ലാ ദിവസവും പട്ടിണി കൊണ്ട് എത്ര മരണമാണ് നടക്കുന്നതെന്ന് ചിന്തിച്ചു നോക്ക്. അത് അവർക്ക് അർഹമായതാണോ? വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ്, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ എന്തൊക്കെ. അച്ഛനും അമ്മയ്ക്കും വേണ്ടി വീട് വൃത്തിയാക്കാൻ ആഗ്രഹിക്കുന്ന നല്ല മകനെ കുറിച്ച് ചിന്തിച്ചു നോക്ക്. തന്റെ സൽപ്രവൃത്തിക്ക് അവൻ എങ്ങനെയുള്ള പ്രതിഫലം കിട്ടും? അത് ന്യായമാണോ? അല്ല, നമ്മളല്ല പ്രശ്നം. കുറഞ്ഞത് നമ്മൾ നന്നാവാനെങ്കിലും ശ്രമിക്കുന്നു. നിനക്കിപ്പോൾ വ്യക്തമായി മനസ്സിലാകുന്നുണ്ടോ? ദൈവം തന്നെയാണ് പ്രശ്നം. സൂപ്പർ ബുക്ക് ഞങ്ങളെ എവിടെയൊക്കെ കൊണ്ടുപോകുമെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ പലതരം ആളുകളെ കാണുകയും അത്ഭുതകരമായ കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യാറുണ്ട്. അത് കേട്ടിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്ന ദൈവത്തിന്റെ ആത്മാവിന്റെ ശബ്ദം പോലെ തോന്നുന്നു. അവൻ എന്റെ ഗുരുവും വഴികാട്ടിയുമാണ്.
എന്ത്, ദൈവത്തിന്റെ ആത്മാവോ? അതെ, അത് സമ്പൂർണ്ണ രൂപത്തിൽ വരുമെന്ന് യേശു വാഗ്ദത്തം ചെയ്തിരുന്നു അവൻ സ്വർഗത്തിൽ പോകുന്നതിന് മുൻപ്. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, നിങ്ങൾക്ക് ശക്തി പ്രാപിക്കും. യെരുശലേമിലും യഹൂദിയയിലും എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളാകും. നീ എന്താ ചെയ്യുന്നത് ഗിസ്? ദൈവത്തിന്റെ ആത്മാവിനെ തിരയുകയാ. അത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടായിരിക്കുമല്ലോ. ആത്മാവ് ഇവിടെ തന്നെ ഉണ്ട് ഗിസ്മോ, നിനക്ക് അവനെ കാണാനാവില്ല. വാസ്തവത്തിൽ ആത്മാവ് ഇവിടെ എല്ലായിടത്തും ഉണ്ട്. എല്ലായിടത്തും ഉണ്ടോ? പരിശുദ്ധാത്മാവ് എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. നമ്മെ ശക്തിപ്പെടുത്താനും പ്രോത്സാഹിപ്പിക്കാനും ഉപദേശം നൽകാനും ഈ ക്ഷണത്തിലേക്ക് നമ്മെ കൊണ്ടുവരാൻ വേണ്ടി എപ്പോഴും പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ഇപ്പോൾ ക്രിസ്റ്റിന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. എന്നെ തിരികെ വിളിക്കുന്നുണ്ട്. സൂക്ഷിക്കണം കുട്ടികളെ, ഇനി അങ്ങോട്ട് അന്ത്യനാളുകളാണ്. പരിശോധനകളും പരീക്ഷകളും ഉണ്ടാകും. ഓ, ഇവിടെ ഇപ്പൊ പരീക്ഷയൊക്കെ ഉണ്ടോ? കേട്ടെഴുത്താണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടാ. പരിശുദ്ധാത്മാവിനെ അനുസരിക്കുകയും അവനോട് വിശ്വസ്തത പാലിക്കുകയും ചെയ്യുക. അനീതിയുള്ളവനും ക്രൂരനുമായ ഒരു ദൈവത്തിൽ നിന്ന് മാപ്പ് ലഭിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിന്നെ നിയന്ത്രിക്കുവാൻ വേണ്ടി അവൻ സൃഷ്ടിച്ച വികാരങ്ങൾ മാത്രമാണവ. അപ്പോ എന്റെ അച്ഛനും അമ്മയോ? ശരിക്കും പറഞ്ഞാൽ അവരും ഈ പ്രശ്നത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രം. ഞാൻ നിന്നെ സഹായിക്കാം. നീ ഈ വൃക്ഷത്തിന്റെ ഫലം തിന്നാൽ മാത്രം മതി, പിന്നെ നീ കുറ്റബോധത്തിന്റെ വേദനയിൽ നീറുകയില്ല. പിന്നെ നീ സ്വതന്ത്രനാവും ദൈവത്തെ പോലെ തന്നെ. ഇല്ല, എനിക്കറിയാം നീ ആരാണെന്ന്. നീ സാത്താനാണ്, ദുഷ്ടനാണ്, പിശാചാണ്. നീ ഫലം തിന്ന്, എന്നിട്ട് സ്വതന്ത്രനാവ്. ഇല്ല, ഞാൻ ഒരു തെറ്റ് ചെയ്തു പോയി. എന്നെ സ്നേഹിക്കുന്നവരിൽ നിന്ന് അതിനുള്ള ശിക്ഷ വാങ്ങാനാണ് എനിക്കിഷ്ടം. അല്ലാതെ ഒളിച്ചോടി നിന്റെ കൂടെ ഞാൻ വരില്ല. മനസ്സിന് ധൈര്യമില്ലാത്ത വിഡ്ഢിയാണ് നീ. സ്നേഹിക്കുന്നവരിൽ നിന്ന് ശിക്ഷ വാങ്ങുമെന്നോ? ആരും നിന്നെ സ്നേഹിക്കുന്നില്ല. അതുകൊണ്ടാണ് നീ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്കായിരിക്കുന്നത്. നിനക്കായി ആരും തന്നെ ഇല്ല. നിന്നെ സംരക്ഷിക്കാൻ ശക്തനായവൻ ഞാൻ മാത്രമാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഒരിക്കലും അത് സത്യമല്ല. ജോയ്, ഗിസ്മോ, നിങ്ങൾ എന്നെ കണ്ടുപിടിച്ചു. ഇല്ല, ഞാൻ ഇവനെയും ദൈവത്തിന് കൊടുക്കില്ല. ജോയ്, ഗിസ്മോ, കഷ്ടകാലത്ത് ഞാൻ നിന്നെ വിടുവിക്കും. ഞാൻ ഒരിക്കലും ഭയപ്പെടില്ല. കർത്താവായ ദൈവം എന്നെ രക്ഷിക്കും.
നിൽക്ക്, ഞാൻ നിനക്ക് മുന്നറിയിപ്പ് തന്നിരുന്നു. രക്ഷപ്പെടാനാകുമെന്ന് കരുതുന്നുണ്ടോ? ഇപ്പോഴും എന്റെ സൈന്യം ഭൂമിയിൽ എല്ലായിടങ്ങളിലും സഞ്ചരിക്കുന്നു. ഇതാണ് അന്തിമ യുദ്ധം. എന്റെ സൈന്യം ദൈവത്തെ അനുഗമിക്കുന്ന എല്ലാവരെയും തകർത്തു കളയും. എന്റെ കോപം നിങ്ങൾ എല്ലാവരും അനുഭവിക്കും. അതിൽ നിന്നും മോചനമില്ല. ഇപ്പോഴത്തേക്ക് ഇത് അവസാനിക്കുന്നു. എന്തെവിടെ സംഭവിച്ചത്? അന്തിമ യുദ്ധം. ദൈവവും അന്ധകാരത്തിന്റെ ശക്തിയും തമ്മിലുള്ള അവസാനത്തെ യുദ്ധമായിരുന്നു. സാത്താനും തിന്മയും അവസാനം എന്നേക്കുമായി നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. സാത്താൻ ചിലപ്പോ പോയിരിക്കാം, പക്ഷെ ദൈവം ഉണ്ടാക്കിയ ലോകത്തിന്റെ ഭംഗിയവൻ കൊണ്ടുപോയില്ലേ? കർത്താവായ ദൈവത്തിന് എല്ലാം പുതിയതാക്കി മാറ്റാൻ കഴിയുമെന്ന് നിങ്ങൾക്കറിയില്ലേ? നോക്ക്, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം. അവൻ അവരോടുകൂടെ വസിക്കും. അവർ അവന്റെ ജനമായിരിക്കും. താൻ അവരുടെ ദൈവമായി അവരോടുകൂടെ ഇരിക്കും. അവൻ അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീരെല്ലാം തുടച്ചു കളയും. ഇനി മരണം ഉണ്ടാകയില്ല. ദുഃഖവും മുറവിളിയും കഷ്ടതയും ഉണ്ടാകില്ല. ഇനിമേൽ വേദനയും ഉണ്ടാകില്ല. ഇതിലൊന്നാമത്തേത് കഴിഞ്ഞുപോയി. ഇതാ ദൈവം സകലതും പുതുതാക്കുന്നു. ഇതൊക്കെ നിങ്ങൾ എഴുതുന്നുണ്ടോ? സകല സൃഷ്ടികളുടെയും പുനഃസ്ഥാപനം. എനിക്കറിയാം നിങ്ങൾ എഴുതുന്നുണ്ടെന്ന്. യാതൊരു ശാപവും ഇനി ഉണ്ടാകയില്ല. ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനം അതിലിരിക്കും.
ഈ കാര്യം ഞാൻ മറന്നുപോയി. ജോയ്, ദൈവത്തിന് ഈ ലോകത്തിലെ മുഴുവൻ പാപങ്ങളും ക്ഷമിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോ എന്റെ അച്ഛനും അമ്മയ്ക്കും ഇത് ക്ഷമിക്കാൻ പറ്റുമോ? നിന്റെ അച്ഛനും അമ്മയ്ക്കും അത് കഴിയും. നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞങ്ങൾ ശരിക്കും പേടിച്ചു പോയി. ഒന്നും പറ്റില്ലല്ലോ ക്രിസ്. ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല, ഞങ്ങൾ സുരക്ഷിതരാണ്. അറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ഓടി വരികയായിരുന്നു. ഞങ്ങൾ ശരിക്കും പേടിച്ചു പോയി. ഗിസ്മോ, എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? അച്ഛ, അത് എന്റെ തെറ്റാ. ഗിസ്മോയും ജോയും എന്നോട് പറഞ്ഞതാ. എന്നിട്ടും ഞാൻ ആ സൂപ്പർ സെറ്റ് ജനറേറ്റർ ഓൺ ചെയ്തു. നിങ്ങൾ എന്നോട് ക്ഷമിക്കില്ലേ? തീർച്ചയായും ക്രിസ്, ഇക്കാര്യത്തിൽ തീർച്ചയായും നിന്നോട് ഞങ്ങൾ ക്ഷമിക്കും. എന്നാൽ ഞങ്ങൾ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം എന്നെന്നും ഉള്ളതായിരിക്കും. വീട്, അതൊരു സാധാരണ കാര്യമല്ലേ. എന്നാൽ നീ ഞങ്ങളുടെ മകനും. ഇതാകെ നശിച്ചല്ലോ. പക്ഷെ ദൈവം വിചാരിച്ചാൽ എല്ലാ കാര്യങ്ങളും നേരെയാക്കാനാവില്ലേ? സൂപ്പർ ബുക്ക് നമ്മളെ ലോകാവസാനം കാണിച്ച കാര്യം നീ ശരിക്കും വിശ്വസിക്കുന്നുണ്ടോ ക്രിസ്? അതിനിത് അവസാനമല്ലല്ലോ. സൂപ്പർ ബുക്കിനെ കുറിച്ച് നിനക്ക് അറിഞ്ഞൂടെ? നമ്മുടെ സാഹസിക യാത്രകൾ തുടങ്ങുന്നതേ ഉള്ളൂ. ഓ, മതിയായി, എനിക്ക് ഈ സാഹസിക യാത്രകളൊക്കെ മടുത്തു. ഗിസ്മോ, കാത്തിരിക്കൂ, ഞാൻ വീണ്ടും വരും.